യൂറോപ്പിൽ മഞ്ഞുവീഴ്ചയെ തുടർന്ന് ജനജീവിതം ഇപ്പോഴും സാധാരണ നിലയിലായിട്ടില്ല. ട്രെയിൻ വ്യോമഗതാഗതം തടസ്സപ്പെട്ടത് യാത്രക്കാരെ വലയ്ക്കുന്നു. ഫ്രാങ്ക്ഫർട്ട് വിമാനത്താവളം ഭാഗികമായി പ്രവർത്തനം പുനരാരംഭിച്ചെങ്കിലും ഫ്രാങ്ക്ഫർട്ടും പാരീസും വഴിയുള്ള എല്ലാ വിമാന സർവീസുകളും നിർത്തിവച്ചിരിക്കുകയാണ്. ലണ്ടൻ, പാരീസ്, ബ്രസൽസ് നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന യൂറോസ്റ്റാർ അതിവേഗ ട്രെയിൻ സർവീസ് റദ്ദാക്കി. പൊതുഗതാഗത മാർഗങ്ങൾ ഇല്ലാതായതോടെ യാത്രക്കാർ അവശ്യ സർവീസുകൾക്ക് സ്വകാര്യ വാഹനങ്ങളെ കൂടുതൽ ആശ്രയിച്ചു തുടങ്ങി. ഇത് നിരത്തുകളിൽ പതിവില്ലാത്ത വിധം ഗതാഗതക്കുരുക്കിന് കാരണമായി. ഫ്രാൻസിന്റെ വടക്കൻ മേഖലയിലും ബെൽജിയത്തിലും ഗതാഗതക്കുരുക്ക് മണിക്കൂറുകളോളം നീണ്ടുനിന്നു. പാരീസിലെ ചാൾസ് ഡിഗൌലെ വിമാനത്താവളത്തിൽ മാത്രം 300 വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. ബ്രസൽസ് വിമാനത്താവളത്തിൽ ഒരു റൺവേയിലൂടെ പരിമിത സർവീസുകൾ അനുവദിച്ചിട്ടുണ്ട്. റോഡുകളിലെയും മറ്റും മഞ്ഞ് നീക്കം ചെയ്ത് ഗതാഗതം പൂർണ്ണതോതിൽ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ അതിവേഗം നടന്നുവരികയാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, ഇന്ത്യ വിഷൻ.